ഒന്നര ഏക്കറോളം കാടുപിടിച്ചു കിടന്ന സ്ഥലത്ത് സ്വന്തം അധ്വാനത്താൽ സ്വർഗം പണിത മുസ്തഫയുടെ കഥയാണിനി. പുത്തനത്താണി ചെലൂർ സ്വദേശി നെയ്യത്തൂർ മുസ്തഫയാണ് തൻ്റെ സ്ഥലത്ത് ചെറിയ വെള്ളച്ചാട്ടവും കൃഷിയുമൊക്കെയായി തൻ്റെ ഇഷ്ടലോകം തീർത്തിരിക്കുന്നത്. ഇന്ന് മുസ്തഫയുടെ സ്ഥലത്ത് എല്ലാവിധ അനുഭവങ്ങളുമുണ്ട്. വിദേശ പഴങ്ങളുടെ ഒരു തോട്ടം കൂടി ഒരുക്കുകയാണ് മുസ്തഫയുടെ ലക്ഷ്യം. കാണാം കേരള വിഷൻ സ്പെഷ്യൽ റിപ്പോർട്ട്, മുസ്തഫയുടെ സ്വർഗരാജ്യം. നമസ്കാരം. നമ്മളിപ്പോൾ ഉള്ളത് പുത്തനത്താണി ചെലൂരു എന്ന് പറയുന്ന സ്ഥലത്താണ്. അവിടുത്തെ പ്രത്യേകം എന്ന് വെച്ചാൽ നമ്മളൊരു മണ്ണിനെയും അതുപോലെ നമ്മളെ വെള്ളത്തെയെല്ലാം കൃഷി മൃഗങ്ങളെയെല്ലാം നല്ലോണം സ്നേഹിക്കുന്നൊരു പച്ചയായ മനുഷ്യൻ. ഇക്കെന്താണ് പേര്? മുസ്തഫ. മുസ്തഫ, മുസ്തഫാക്കാൻ്റെ വിശേഷങ്ങളാണ് നമ്മളിപ്പോൾ പറയാൻ പോകുന്നത്. മുസ്തഫാക്ക ഇവിടെ ഒരു ഏക്കർ സ്ഥലത്ത് നമ്മുടെ എല്ലാം എന്താ പറയുക വെള്ളച്ചാട്ടം എല്ലാം അവിടെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് നമുക്ക് കാണാവുന്നതാണ്. മുസ്തഫാക്കാനോട് ചോദിച്ചത് എങ്ങനെയാണ് ഇക്ക അങ്ങനെ ഒരു സംവിധാനം അവിടെ ഒരുക്കിയത്? അത് ഞാൻ എനിക്ക് ചെറുപ്പത്തിൽ ഒരാഗ്രഹം ഉണ്ടായിരുന്നേ. അപ്പോൾ എനിക്കൊരു വീടുണ്ടായിരുന്നു അവിടെ കരിപ്പോളിൽ. അവിടെ വിറ്റുകണ്ടിങ്ങോട്ട് പോകുന്നു. അവിടെ സ്ഥലം കുറവാണ്. അപ്പോൾ അതിൽ എന്തുണ്ടാക്കിയാലും സാധനങ്ങൾ നിറയണേ. അപ്പോൾ എനിക്ക് സ്ഥലം കൂടുതലുള്ളതും വെള്ളം തോടുള്ളൊരു സ്ഥലം എവിടെയാലും വേണ്ടില്ല, വെള്ളമുള്ള സ്ഥലം കിട്ടണം എന്നുള്ള ചെറുപ്പത്തിലേ ഉള്ളൊരാഗ്രഹമാണ്. അപ്പോൾ അത് തേടി ഞാൻ തന്നെ സ്വയം വന്ന് കണ്ടെത്തി, ഞാൻ തന്നെ സ്വയം വന്ന് കച്ചവടം ചെയ്ത്, അപ്പോൾ ഞാൻ തന്നെ ഈ കാടെടുത്ത് പിന്നെ ഒക്കെ കഴിഞ്ഞ ദിവസം ഞാൻ കാടുകളൊക്കെ വെട്ടി നിരത്തി ശരിയാക്കി പിന്നെ മണ്ണ് മാന്തി പിന്നെ മതിൽ കെട്ടി ഉരുളങ്കല്ലുകളിന് വലിയ കല്ലുകളിന് അപ്പോൾ ഇറ്റാച്ചി ഇറക്കിയിട്ട് മതിൽ കെട്ടി മണ്ണ് തൂർത്ത് പറമ്പ് ശരിയാക്കി. ശരിയാക്കിയ ശേഷം പിന്നെ ഓരോ കൃഷികളും ഓരോ ചെയ്ത് തുടങ്ങി വരാണ്. അതിനോടൊപ്പം തന്നെ ഞാൻ വീട് പണി നടന്നുകൊണ്ടിരുന്നത്. ആ വീടും ആ ഒരു കൊല്ലത്തിൽ തന്നെ പണി വേഗം കഴിച്ചുകൊണ്ട് അതുള്ളപ്പോൾ അത്യാവശ്യം പിന്നെ എനിക്ക് ഇരുന്നിട്ട് ഇവിടെ പലതും ചെയ്യാലോ. അപ്പോൾ ആ വീട് പണി കഴിഞ്ഞതിന് ശേഷം ഞാൻ പിന്നെ ഈ പണികളൊക്കെ തുടങ്ങി. അതിൻ്റെ അടിയിൽ ഈ തോടി എനിക്ക് പിന്നെ വെള്ളം ക്ലിയറായിട്ട് പോകണം, കച്ചറ കാണാൻ പാടില്ല, കല്ലുമുട്ടി കാണാൻ പറ്റില്ല. അതൊക്കെ ഡിസൈൻ ചെയ്ത് അതിൻ്റെ അടിയിൽ ചെടികളും താങ്ങളൊക്കെ വെച്ചിട്ട് ഭംഗിയാക്കി എൻ്റെ ഭാഗത്തുള്ള ഞാൻ വൃത്തിയാക്കിയാലേ ഇപ്പോൾ വൃത്തിയാവുള്ളൂ. അപ്പോൾ ആ ഒരു ഉദ്ദേശം വെച്ചിട്ടാണ് ഞാൻ അതിങ്ങനെ തുടങ്ങി. കുറേശ്ശെ തുടങ്ങി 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 അതുവരെ എത്തി ഇപ്പോൾ വെള്ളം ഫുള്ള് കാണൽ തുടങ്ങി. അപ്പോൾ ഇന്നെക്കൊണ്ട് പറ്റുന്ന കാര്യങ്ങൾ ഞാൻ അവിടെ ചെയ്ത് വൃത്തിയാക്കി. വികസനം കൂടി ഇവിടെ വെള്ളത്തിന് മുമ്പ് ഇങ്ങനെ ഒരു സംഭവം ഉള്ളത് നാട്ടുകാർക്കൊന്നും അറിയില്ലേ? ഇങ്ങനെ വെള്ളച്ചാട്ടമൊക്കെ ഇക്കല്ലേ ഇപ്പോൾ വെള്ളച്ചാട്ടമൊക്കെ റെഡിയാക്കി അതിങ്ങനെ ഒരു സംവിധാനത്തിലേക്ക്. അത് ഇതിൽ പണി എടുക്കുന്നില്ലല്ലോ. വെള്ളം ഇഷ്ടം അതിൻ്റെ ഇതിൽ കൂടി മടയിലും പൊത്തുകൂടിയും കച്ചറിൻ്റെ ഉള്ളുകൂടിയും കാടിൻ്റെ ഉള്ളുകൂടി ഒക്കെ പോകുന്നതല്ല, ആരും ബന്ധങ്ങളൊന്നും ഇല്ല. പിന്നെ കുറേ കാലം മുമ്പ് ഇത് ആൾക്കാർ കുളിയും ബന്ധങ്ങളൊക്കെ ഉണ്ടായിരുന്നു ഇവിടെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അതിന് സ്ഥലത്തിൻ്റെ പേര് ചോലക്കാട് എന്നാണ്. ഇവിടെ ആർക്കും ചോദിച്ചാൽ ചോലക്കാട് പറഞ്ഞാൽ ഇവിടെ അറിയും, കുളിച്ചിരുന്ന സ്ഥലമാണ്, മീൻ പിടിച്ചിരുന്ന സ്ഥലമാണെന്ന് അറിയും. അപ്പോൾ അങ്ങനെ കിടന്നിട്ടൊരു സ്ഥലമായിരുന്നത്. അപ്പോൾ നാട്ടുകാർ നല്ല സപ്പോർട്ട്. എനിക്ക് ഇത്രയും സ്ഥലങ്ങളും ഞാൻ നന്നാക്കിക്കൊണ്ട് ഇവിടുത്തെ മൊത്തം ആളുകൾ ഇന്നിട്ട് നല്ലൊരു സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ 100-ൽ 300 അങ്ങനെ ഞാൻ എടുത്ത് പണിയെടുത്ത് ചെയ്ത് കൊടുന്ന് വൃത്തിയാക്കി വൃത്തിയാക്കി കൊടുന്ന് പടുത്ത് ഡിസൈൻ ചെയ്ത് പിന്നെ സിമെൻറ്റ് അവിടെ കുറച്ചൊക്കെ ചിലവാക്കിയിട്ടുണ്ട്. ഞാൻ സിമെൻറ്റ് ഇട്ട് വെള്ളച്ചാട്ടം പരപ്പിച്ച് പിന്നെ തെളിവെള്ളം പോകാൻ വേണ്ടിയാണ് ഇങ്ങനെ ആക്കിയിട്ടുള്ളത്. അങ്ങനെ ആ തലം മുതൽ ഈ തല വരെ ഞാൻ ശരിയാക്കിയിട്ടുണ്ട്. പിന്നെ ഏകദേശം 1 കിലോമീറ്ററോളം ഞാൻ ആ കുറേ അവിടെ പള്ളിപ്പാടുണ്ട്, അവിടെ പാർത്തപ്പള്ളിൻ്റെ അവിടെയൊക്കെ തോട്ടിൻ്റെ കല്ലൊക്കെ പെറുക്കി ക്ലീൻ ചെയ്ത് ഇപ്പോൾ ഇതെല്ലാം കൂടി ഇപ്പോൾ 3 വർഷമായി. 1 വർഷം കാടെടുത്ത് നേരാക്കാനും പിന്നെ 2 വർഷമായി കൂടിയിരുന്നിട്ട് പിന്നെ അപ്പോൾ അവിടുന്ന് കല്ല് പെറുക്കിയൊക്കെ വൃത്തിയാക്കി ആ കല്ല് നമ്മുടെ കൊണ്ട് ഉപയോഗപ്പെടുത്തും. അങ്ങനെ പിന്നെ വൃത്തിയാക്കി വൃത്തിയാക്കി കൊടുന്ന് അങ്ങനെ അധ്വാനിച്ച് പോകുന്നതാണ്. വിദേശ ഇനം പഴങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു, എന്തൊക്കെയായിട്ടാണ്? വിദേശ ഇനം പഴങ്ങൾ എല്ലാ ഐറ്റംസും ഞാൻ തുടങ്ങുകയാണ്, ഏകദേശമൊക്കെ കുറേ ഒക്കെ വെച്ചിക്കണേ. അപ്പോൾ ഈ എല്ലാ വിദേശ പെട്ട എല്ലാ തൈകളും പിന്നെ വെക്കാനാണ് എൻ്റെ ആഗ്രഹം. അത് ഞാൻ കവറിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഭൂമി കുറച്ചും കൂടി ശരിയാവാണ്ട് അപ്പോൾ അത് ശരിയാകുന്ന ദിവസം ഓരോ ലൈനാക്കി ആക്കി ഇങ്ങനെ ആക്കി കൊണ്ടുവരാനാണ് ഡിസൈൻ ചെയ്ത് കൊണ്ടുവരാനാണ് എൻ്റെ ആഗ്രഹങ്ങൾ. ആ ആൾക്കാർ ഒരുപാട് ആളുകൾ വന്ന് ഫോട്ടോസ് എടുത്ത് പോകുന്നുണ്ട്, സ്കൂൾ കുട്ടികൾ വന്ന് പോകുന്നുണ്ട്. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം തന്നെ കുട്ടികൾ വന്നിട്ട് 10 കുട്ടികൾ കൂടി ഇപ്പോൾ ഉണ്ട മറിഞ്ഞ് വീണ് ഇതായി. അപ്പോൾ നായിനെ വിട്ടിട്ടുണ്ടായിന്, അവർ ഞാൻ ഇല്ലാത്തപ്പോൾ വന്നിരുന്നത്. അങ്ങനെ വൈഫ് വന്ന് ഓടി വന്ന് പിന്നെ കൂട്ടിലാക്കി അതിൻ്റെ രസമാണ് പിന്നെ കുട്ടികൾ പിന്നെ ഇവിടെ പോയത്. ഇതിപ്പോൾ ഇങ്ങനെ തുടങ്ങിയപ്പോൾ നാട്ടുകാർ എങ്ങനെ ഉണ്ടായിരുന്നു? ഇതിപ്പോൾ ആദ്യം ഇങ്ങനെ ഒരു സ്ഥലം ഇല്ലായിരുന്നു എന്നാ പറഞ്ഞു. ആദ്യം സ്ഥലം തോടുണ്ട്, പക്ഷേ വൃത്തില്ലല്ലോ. വൃത്തില്ല, മടൻ്റെ ഉള്ളിലും പൊന്തൻ്റെ ഉള്ളുകൂടിയും പിന്നെ പാറമണ്ണിൻ്റെ ഉള്ളുകൂടിയൊക്കെ പോകുക തന്നെ. ഞാൻ അത് കാണുന്ന ക്വാളിറ്റിയിലാക്കി ഡിസൈൻ ചെയ്ത് കൊടുക്കുന്നതാണ്. അതാണ് ഇപ്പോൾ ഇതിലുള്ള വ്യത്യാസം വന്നിട്ടുള്ളത്.
ഇക്ക പറയുന്നത് ഇപ്പോ എല്ലാ കാലത്തേക്കും നമുക്ക് വെള്ളം ഇതുപോലെ വെള്ളച്ചാട്ടങ്ങളൊക്കെ നിലനിർത്തണമെന്നാണ് ഇക്ക പറയുന്നത്. ഇതിലേറെ വെള്ളം കിട്ടും. ഇത് ഞങ്ങൾക്ക് അധികൃതർ കുറച്ചൊക്കെ എന്താ സഹായങ്ങൾ ചെയ്തു തരണമെങ്കിൽ ഈ അടിയിൽ കൂടി പോകുന്ന വെള്ളം കെട്ടി നിർത്തി ഇവിടെ വലിയൊരു കുളം ഇതൊക്കെ നല്ലൊരു കുഴി ഒന്ന് താത്തിയാൽ മതി. ഇതിപ്പോൾ ചീർപ്പിട്ട് ഞാൻ എൻ്റെ ഒരു ഡൂബിളി ചീർപ്പാണ്, എൻ്റെ സ്വന്തത്തിനുള്ളൊരു കല്ല് പെറുക്കിയിട്ടുള്ള ഒരു ചീർപ്പിടലാണ് ഇവിടെ ഇട്ടിട്ടുള്ളത്. അതാണ് ഇപ്പോൾ ഇങ്ങനെ ആക്കി വെച്ചത്. അപ്പോൾ അധികൃതർ ചെയ്യണ എന്തായിരിക്കും ഇവിടുത്തെ സ്ഥിതി? ഇത്രയും സ്ഥലം ഇവിടെ ഉണ്ട് പഞ്ചായത്തിന് ബന്ധിയിൽപ്പെട്ട സ്ഥലം. അപ്പോൾ അതുകൂടെ അങ്ങനെയൊക്കെ അവർ ചെയ്ത് തന്നാൽ വളരെ ഏറെ നന്നായിരുന്നു അവർ സഹകരിക്കുകയാണെങ്കിൽ. തീർച്ചയായും ഇക്ക പറഞ്ഞ പോലെ അധികൃതരുടെ ഭാഗത്തു നിന്ന് നല്ലൊരു പ്രതീക്ഷിക്കാവുന്ന ഒരു നടപടി നമുക്ക് ഇക്കാക്ക് ഇങ്ങനെ ഒരു സഹായം ചീർപ്പൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞാൽ വെള്ളമൊക്കെ സംരക്ഷിക്കാവുന്ന രീതിയിലൊരു പദ്ധതി ഇവിടെ നടപ്പിലാക്കുകയാണെങ്കിൽ ഇത് നമുക്ക് ജനങ്ങൾക്ക് കൂടുതൽ ഉപകാരപ്പെടുമെന്നാണ് ഇക്ക പറയുന്നത്. ക്യാമറമാൻ മുഹമ്മദ് യാസറിനൊപ്പം പ്രകാശ് പോക്കാട്, കേരളാവിഷൻ, മലപ്പുറം.